ഡ്രൈനേജ് പൈപ്പിലൂടെ ബാത്റൂമിന്റെ അകത്തേക്ക് എലി, പാമ്പ് മുതലായ ജീവികൾ കയറി വരാതിരിക്കും ഡ്രൈനേജ് പൈപ്പിൽ ഒരു ചെറിയ മാറ്റം വരും. അതിനായി നമുക്ക് ഡ്രൈനേജ് പൈപ്പിന്റെ അതേ അളവിൽ തന്നെയുള്ള ഒരു PVC പൈപ്പാണ് വേണ്ടത്. ഈ പൈപ്പിന്റെ ഒരറ്റം ഇതുപോലെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്തെടുക്കണം. ഫുൾ റൗണ്ടായി കട്ട് ചെയ്തെടുക്കാതെ ഇതുപോലെ ഒരു പീസ് അവിടെ നിർത്തിയതിനു ശേഷം കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഒരു പൈപ്പിന്റെ പീസിലോട്ട് പേപ്പർ വെച്ചതിന് ശേഷം അയൺ ബോക്സ് ചൂടാക്കി പരത്തി ഷീറ്റ് ആക്കി എടുക്കണം. ഇനി മുൻപ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈപ്പ് ഷീറ്റിന്റെ മുകളിൽ വെച്ച് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു മൂടിയുടെ ഷേപ്പിലേക്ക് കിട്ടും. ഇനി നമുക്കിതൊന്ന് സാൻഡ് പേപ്പറിൽ ഉരച്ച് കറക്റ്റ് ആക്കി എടുക്കണം. ഇനി ഒരു കഷ്ണം കമ്പി എടുത്ത് അതിന്റെ ഒരു സൈഡ് വളച്ചതിന് ശേഷം മറ്റേ സൈഡ് ഇതുപോലെ മാർക്ക് ചെയ്ത് അതും ഒന്ന് വളച്ചെടുക്കണം. ഇനി ഈ ഭാഗത്തോട്ട് വളച്ചെടുത്ത കമ്പി വെച്ചതിന് ശേഷം മടക്കി എടുത്തു കഴിഞ്ഞാൽ അടയുകയും തുറക്കുകയും ചെയ്യുന്ന ഒരു മൂടി ആയിട്ടുണ്ടാവും. ഇനി കപ്ലിംഗ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഗ്യാസ് സ്റ്റൗ കത്തിച്ച് ചൂടാക്കിയതിന് ശേഷം വേറൊരു പൈപ്പിലോട്ട് കയറ്റിയാൽ ഒരു കപ്ലിംഗ് ആയി കിട്ടും. ഇനി ഡ്രൈനേജ് പൈപ്പിലോട്ട് കയറ്റി വെച്ച് കൊടുക്കാം. ഇപ്പോൾ വെള്ളം വരുന്ന സമയത്ത് ഇത് തുറക്കുകയും വെള്ളം വരാത്ത സമയത്ത് അടയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇതുവഴി യാതൊരു ജീവികൾക്കും കടക്കാൻ കഴിയുകയില്ല.